പശ്ചിമ ബംഗാളിലെ ബാങ്കുരയിൽ രണ്ട് ചരക്ക് തീവണ്ടികൾ പാളം തെറ്റി. ഇന്ന് പുലർച്ചെ 4 മണിക്കായിരുന്നു അപകടം. കൂട്ടിയിടിക്ക് പിന്നാലെ തീവണ്ടികളുടെ 12 ബോഗികളാണ് പാളം തെറ്റിയത്. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായി ചേരുന്നു. അർജുൻ, എന്താണ് സംഭവിച്ചത്? എങ്ങനെയാണ് ഈ രണ്ട് ട്രെയിനുകൾ കൂട്ടിയിടിച്ചത്? പ്രാഥമികമായിട്ട് ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം അഞ്ജിത, ഇത് ഒരു ട്രെയിൻ, ഒരു ചരക്ക് തീവണ്ടി റെഡ് സിഗ്നൽ സ്കിപ്പ് ചെയ്തതുകൊണ്ട് ഉണ്ടായ ഒരു അപകടമായിരിക്കാം എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ ഒരു വിലയിരുത്തലുള്ളത്. ഓന്ത റെയിൽവേ സ്റ്റേഷന് സമീപത്താണ്, പശ്ചിമ ബംഗാളിലെ ഓന്ത റെയിൽവേ സ്റ്റേഷന് സമീപത്താണ് ഈ ഒരു അപകടം നടന്നിരിക്കുന്നത്. ഒരു ഈ രണ്ട് ചരക്ക് തീവണ്ടികളും അത് കാലിയായിരുന്നു, അതിൽ യാതൊരു ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു തീവണ്ടി ഈ റെഡ് സിഗ്നൽ സ്കിപ്പ് ചെയ്ത് മറ്റൊരു തീവണ്ടിയുടെ, മറ്റൊരു ചരക്ക് തീവണ്ടിയുടെ പുറകുവശത്ത് ഇടുക്കുകയായിരുന്നു. തുടർന്നാണ് ഈ 12 ബോഗികളും അത് പാളം തെറ്റിയിരിക്കുന്നത്. ഈ അപകടത്തെ തുടർന്ന് ഈ ആദ്ര സബ് ഡിവിഷൻ്റെ കീഴിലാണ് ഈ ഒരു മേഖല വരുന്നത്. ആ ഭാഗത്തെ പൂർണ്ണമായിട്ടുള്ള റെയിൽ ഗതാഗതവും അത് നിലവിൽ സ്തംഭിച്ചിരിക്കുകയാണ്. അത് പുനഃസ്ഥാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പരിപാടികൾ, കാര്യങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ആർക്കും തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഒരു ലോക്കോ ബെൽറ്റിന് മാത്രം നിസാരമായിട്ടുള്ള പരിക്കുകളുണ്ട്. അദ്ദേഹം ഇപ്പോൾ ചികിത്സയിലാണ്. മാത്രമല്ല കൂടുതൽ അന്വേഷണം, അത് പ്രത്യേകിച്ചും ഈ സിഗ്നൽ സ്കിപ്പ് ചെയ്യാൻ കാരണമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ അത് അന്വേഷിച്ച് വരികയാണ്. കൂടുതൽ നടപടികളും കൂടുതൽ കാര്യങ്ങളെല്ലാം തന്നെ വരും മണിക്കൂറുകളിൽ ഉണ്ടാവും എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും വരും മണിക്കൂറുകളിൽ തന്നെ ഈ ഒരു റെയിൽ ഗതാഗതം, ആ ഭാഗത്തുള്ള റെയിൽ ഗതാഗതം പൂർണ്ണ രീതിയിൽ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും അത് പൂർത്തിയാക്കും എന്നുള്ള കാര്യം തന്നെയാണ് റെയിൽവേ അറിയിക്കുന്നത്. ഇതിപ്പോൾ ചരക്ക് തീവണ്ടികളായതുകൊണ്ട് പാളുകളൊന്നും അതിലില്ല എന്ന് കരുതാം. പക്ഷേ ഈ അടുത്താണല്ലോ, നമ്മളിപ്പോൾ ഒരു മാസം പോലും ആയിട്ടില്ല ഒഡീഷയിൽ ആ വലിയ ട്രെയിൻ ദുരന്തമുണ്ടായിട്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ തരത്തിൽ നിരന്തരം ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടാകുന്നത്? റെയിൽവേ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? തീർച്ചയായിട്ടും മഞ്ജിത, ഇത് ഏകദേശം ഒരു മാസം മാത്രമായിട്ടുള്ളൂ. നമുക്കറിയാം ബാലസോർ പോലെ വലിയൊരു അപകടം 275-ലധികം ആളുകളുടെ ജീവൻ കവർന്നെടുത്ത അത്ര വലിയൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. സമാനമായിട്ട് ഈ സിഗ്നൽ തകരാറുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം തന്നെയാണ് അന്നും ഉണ്ടായത്. അത് അന്വേഷണം ഇതുവരെ പൂർത്തിയായിട്ടില്ല. ഇപ്പോഴും അന്വേഷണം അത് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്, കൃത്യമായിട്ടുള്ള കാരണം അറിയാനായിട്ട്. അതേ സമയത്താണ് ഒരു മാസം മാത്രം കഴിയുമ്പോഴും ഒരു കാര്യം ചരക്ക് തീവണ്ടിയായിരുന്നു, വലിയ രീതിയിൽ ആർക്കും അപകടങ്ങളോ ആളപായമോ ഇല്ല. പക്ഷേ അപ്പോഴും റെയിൽവേയുടെ ഭാഗത്ത് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു നടപടി ഉണ്ടാവുക? അതായത് വലിയൊരു ഉദാഹരണമാണ് നമുക്ക് മുന്നിൽ നിൽക്കുന്നത്. കാരണം 275 പേരുടെ ജീവനെടുത്ത വലിയൊരു ദുരന്തം തൊട്ടടുത്താണ്. ഒരു മാസം മുൻപ് മാത്രമാണ് അത് ആ ഒരു നടുക്കം എപ്പോഴും വിട്ടുമാറിയിട്ടില്ല. അപ്പോഴാണ് വീണ്ടും സമാന രീതിയിൽ രണ്ട് ട്രെയിനുകൾ കൂട്ടിയിടിക്കുന്നു, അത് സിഗ്നലിൻ്റെ ഒരു പിഴവ് മൂലമാണെന്ന് വരുന്നു. ഇപ്പോഴും എന്തുകൊണ്ടാണ് ഇതിനെതിരെ ഒരു നടപടി എടുക്കാൻ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് പിഴവുകൾ അത് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ വേണ്ടി റെയിൽവേക്ക് കഴിയാത്തത് എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒരു വ്യക്തത വട്ടവും പറയാറുണ്ട്. പ്രധാനമന്ത്രിയും കേന്ദ്ര റെയിൽവേ മന്ത്രിയും ഒക്കെ റെയിൽവേ ഇതാ വികസനത്തിന്റെ പാരമ്യത്തിലാണ്, വികസനത്തിന്റെ എല്ലാവിധത്തിലുമുള്ള ആധുനികവൽക്കരണത്തിലേക്ക് റെയിൽവേ കടന്നു എന്നൊക്കെ പറയുമ്പോഴും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യമാണല്ലോ. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ എന്തുകൊണ്ട് കുറയുന്നില്ല? ബാലസോറിലെ നടുക്കത്തിൽ നിന്ന് രാജ്യം ഇതുവരെ മുക്തമായിട്ടില്ല. അപ്പം അതിനിടയ്ക്കാണ് വീണ്ടും രണ്ട് ചരക്ക് തീവണ്ടികൾ കൂട്ടിയിടിക്കുന്നത്. ചരക്ക് തീവണ്ടികളായതുകൊണ്ട് ആളുകളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് വലിയ അപകടം ഒഴിവായത് എന്നുകൂടി പറഞ്ഞു വെക്കണം.